ഒരു ചാരിറ്റി സംഘടനയുമായി സർക്കാർ ഒരു ധാരണയിലെത്തുന്നു. ആ ധാരണയിലെത്തിയ ആ സംഘടന മറ്റൊരാൾക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ഷന് വേണ്ടി കരാർ കൊടുക്കുന്നു. അങ്ങനെ കരാർ കൊടുക്കുമ്പോൾ ആ കരാർ കൊടുത്ത ആളുമായി സർക്കാർ ഇടപെട്ട് കോഴ വാങ്ങി എന്ന് പറയുന്നത് എന്ത് പൊരുത്തക്കേടാണ് എന്നുള്ളതാണ്. പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതാണ് വിവരാവകാശത്തിന് മറുപടിയായി നൽകി കിട്ടിയ വിവരമാണ്. ലൈഫ് മിഷനിൽ സിഇഒ ഒപ്പിട്ട ധാരണാപത്രം ആരാണ് തയ്യാറാക്കിയതെന്ന് പോലും അറിയില്ലെന്നായിരുന്നു. ഇപ്പോൾ അതെങ്ങനെയാണ്, ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇതൊക്കെ തീരുമാനം വന്നതെന്ന് മനസ്സിലാവുന്നത്? അദ്ദേഹത്തെ അദ്ദേഹത്തെ നമ്മൾ മുൻ എം എൽ എ എന്ന് പറയുന്നത് തന്നെ എന്തുകൊണ്ടാണ് മുൻ എം എൽ എ എന്ന് പറയുന്നത് തന്നെ മുൻ എം എൽ എ എന്ന് പറയുന്നത് ഈ സാധാരണക്കാരന്റെ കണ്ണിയിൽ പാറ്റ എടുത്തിട്ടത് കൊണ്ടാണ് അദ്ദേഹത്തിന് നമ്മൾ മുൻ എം എൽ എ എന്ന് വിളിക്കേണ്ടി വരിക. ഇവിടെ സാധാരണക്കാരൻ എന്താണ്, ഭൂരഹിതരായിട്ടുള്ളവർക്കും പ്രളയ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും നൽകുന്നതിന് വേണ്ടിയുള്ള ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്ന ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ താലിമ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, യൂണിട്രാക്കുമാരുടെ കമ്പനിക്ക് കൊടുക്കുവാൻ ചർച്ച നടത്തിയ അധ്യക്ഷന് അല്ലെങ്കിൽ ചെയർമാൻ ആ യോഗം വിളിച്ചു എന്നതാണ് ഒരു തെറ്റായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട്, പ്രളയ ദുരിതാശ്വാസം അല്ലെങ്കിൽ പ്രളയ ദുരിതത്തിന് വേണ്ടി എത്തിയത് വകമാറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് വിവരക്കേടാണ് പറയുന്നത്? എങ്ങനെയാണ് വകമാറ്റുക? ആ പ്രളയ ദുരന്തത്തിൽ പെട്ടവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ഭവനമാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് വകമാറ്റി ചിലവഴിക്കുക? അത് വകമാറ്റി ചിലവഴിച്ചു എന്ന് അങ്ങനെ പറയാൻ കഴിയും? അപ്പൊ ഇത്തരത്തിൽ ഇനി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഇനി ഇങ്ങനെ ഒരു കമ്പനിയുമായി ഒരു ധാരണാപത്രത്തിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നേരത്തെ എന്താണ് ഇവിടെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞ എന്താണ്, ആ ഇവിടെ യുഎഇ കോൺസുലേറ്റിനെ അവിടെ രഹസ്യമായി വരുത്തി വഴിതിരിച്ചു വിട്ടു പിന്നെ എന്താണ് ഒരു വണ്ടാവിലോ അല്ലെങ്കിൽ ബിരിയാണി ചെമ്പിലോ ഒക്കെ സ്വർണം അവിടേക്ക് കടത്തി എന്നൊക്കെ പറഞ്ഞു ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടല്ലോ ശ്രീ സാലിമ. എന്തായി ഇനി കേന്ദ്ര സർക്കാർ? ഇപ്പോഴും എന്റെ കോൺഗ്രസ് സ്നേഹിതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയുമായി ധാരണയിലാണ് എന്നുള്ളതാണ്. എന്ത് കാര്യമാണ് പറയുക, എന്ത് ധാരണയാണ്? എങ്കിൽ പിന്നെ ഇവരിങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. മനസ്സിലായല്ലോ, ഇവിടെ നമ്മൾ ത്രിപുരയിൽ ഒരു ധാരണയിലെത്തി ഇവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പഴയ തോണിയിൽ തന്നെയാണ് ഇവർ. ഇവർ ഒരേ തോണിയിൽ രണ്ടു പ്രാവശ്യം കാല് വെച്ച് മുങ്ങാൻ പോകുന്നവരെ പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുമായി എന്ത് ധാരണയാണ്, എന്ത് ആശയമാണ്, എന്ത് പ്രത്യയശാസ്ത്രപരമായ കാര്യമാണ് യോജിച്ചു പോകാൻ കഴിയുക? വിനയചന്ദ്രൻ, ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഴിമതി നടന്നിട്ടുണ്ടോ ഇല്ലയോ? എന്താണ് ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഴിമതി നടന്നിട്ടുണ്ടോ ഇല്ലയോ? എന്താണ് ഇവിടെ വരുന്ന പുറത്തുള്ള റിപ്പോർട്ടുകൾ? ഈ അഴിമതിയുടെ കഥകൾ പുറത്തു വന്നപ്പോ അതുകൊണ്ടാണ് കുമാരി സാലിമൻ ഞാൻ പറഞ്ഞത്. എന്താണ് ഇവിടെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം യു എ ഇയിലെ ഒരു ചാരിറ്റി സംഘടനയുമായി സർക്കാർ ധാരണയിലെത്തുന്നു. ആ അത് നേരിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് വിട്ടുപോയതാണ്, നേരിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊരു ഒരു പണിത് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ആര് ഉപയോഗിച്ച് പണിത് കൊടുക്കുന്നു എന്നത് ഒരു ചോദ്യമല്ല, ആ ചോദ്യം പ്രസക്തവുമല്ല. ഞാൻ പണിത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ പണിത് കൊടുക്കുക മാത്രമാണ്. ഞാൻ തന്നെ ബേസ്മെന്റ് കെട്ടി അതിന്റെ ഉയര ഇഷ്ടിയ കെട്ടി വാർത്ത് കൊടുക്കാം, ഞാൻ തന്നെ നിന്ന് ചെയ്യാമെന്നാണോ അർത്ഥം? അദ്ദേഹം പറയുന്ന കാര്യം അതാണ്. എന്താണ് റെഡ് ക്രോസ് എന്ന് പറയുന്ന സംഘടന നേരിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു? അതൊക്കെ ശരിയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ അഴിമതി നടന്നിട്ടുണ്ടോ ഇല്ലയോ? അല്ല, അതെ, അവിടേക്ക് ഞാൻ വരാം. ആ ചോദ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയതൊന്നും അല്ല സാലിമ, അങ്ങനെ വിചാരിക്കരുത്. അതാണ് ഞാൻ അതിനെ കുറിച്ചാണ് വ്യക്തമാക്കി പറഞ്ഞത്. പ്രളയ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഭവനം പണിയുന്നതിന് വേണ്ടി ഒരു സംഘടനയും ഒരു ചാരിറ്റി സംഘടനയുമായി ഒരു ധാരണയിലെത്തുന്നു. ആ ധാരണയിലെത്തിയവർ ഒരു കമ്പനിക്കോ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ പണിയാൻ അനുവാദം കൊടുക്കുന്നു. ആ അനുവാദം കൊടുക്കുന്നതിൽ അവർ തമ്മിലുള്ള നീക്കുപോക്കിനിടയിൽ നടന്ന സംഭവങ്ങൾ
നടന്നു എങ്കിൽ അതിലെങ്ങനെയാണ് ബഹുമാന്യനായ ലൈഫ് മിഷന്റെ ചെയർമാനുള്ള ബഹുമാന്യനായ മുഖ്യമന്ത്രി അതിലേക്ക് എങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.